ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരത്തുള്ളൂ. ഞങ്ങൾ ഈ വീഡിയോകളിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ കേരളത്തിലുള്ള തനതായ ഗ്രാമപ്രദേശങ്ങളും നിഗൂഢമായി ഒളിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളും അതുപോലെ ഹോണ്ടിങ് ആയിട്ടുള്ള പ്ലേസുകളും സെലക്ട് ചെയ്താണ് ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുവാൻ ഇഷ്ടപ്പെടുന്നവർ ദയവായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞങ്ങളിന്ന് വന്ന് നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും സ്വത്തെന്ന് പറയുന്നത് കേരളത്തിൻ്റെ നാട്ടിൻപുറങ്ങളാണ്, ഗ്രാമപ്രദേശങ്ങളാണ്. ആ ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും പ്രത്യേകതയുള്ള ഏറ്റവും വിശേഷണമുള്ള ഒത്തിരി സ്ഥലങ്ങൾ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. അത്തരത്തിൽ തന്നെ പേര് കേട്ട ഒരു സ്ഥലമാണ് വാഴാലിക്കാവ്. വാഴാലിക്കാവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് വാഴാലിക്കാവ് എന്തിൻ്റെ പേരിലാണ് പ്രശസ്തമായത് എന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാനൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പം ഈ മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അതും കൂടി കാണുവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ദയവായി മുഴുവനായി കാണാൻ ശ്രമിക്കുക. കേരളത്തിൻ്റെ ഗ്രാമഭംഗിയുടെ ഏറ്റവും പൂർണ്ണമായ രൂപമാണ് വാഴാലിക്കാവ്. അതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികളുടെ ഇഷ്ട കേന്ദ്രവും കൂടിയാണ് ഞങ്ങളുടെ ഈ വാഴാലിക്കാവ്. ഈ വാഴാലിക്കാവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 100-ൽ കൂടുതൽ സിനിമകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പേരെടുത്ത് പറയാൻ തന്നെ ഒത്തിരി നല്ല മനോഹരമായ ചിത്രങ്ങളുണ്ട്. നഖക്ഷതങ്ങൾ, സല്ലാപം, ചന്ദ്രോത്സവം, മല്ലു സിംഗ്, അജഗജാന്തരം തുടങ്ങിയ ഒട്ടനവധി സിനിമകൾക്ക് ജന്മം നൽകിയ മണ്ണാണ് ഈ വാഴാലിക്കാവിൻ്റേത്. മഴവിൽ കാവടിയിലെ ആ ഒരു പാട്ട് രംഗം നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടാവും. ആ പാട്ട് സീനും ഇവിടെ വെച്ച് തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ജയറാമേട്ടൻ അമ്പലത്തിൻ്റെ സൈഡിലായി കാത്തു നിന്നിട്ട് കത്ത് കൊടുക്കാനായി നിൽക്കുന്ന ഒരു സീനും, അതോടൊപ്പം തന്നെ ബാലേട്ടൻ സിനിമയിൽ ഹരിശ്രീ അശോകനെ ഓട്ടിച്ചിട്ട് ഈ ആൽമരത്തിൻ്റെ മുന്നിലൂടെ കറങ്ങിയാണ് ലാലേട്ടൻ്റെ അരികിലേക്ക് ഓടിയെത്തുന്നത്. അത്തരത്തിലുള്ള നമ്മുടെ കണ്ണിൽ നിന്നും മറന്നു പോകാത്ത സിനിമയുടെ രംഗങ്ങൾ ചിത്രീകരിച്ച ഒരു മണ്ണാണിത്. അതിൻ്റെ ഒത്തിരി കഥകൾ പറയുവാൻ ഈ ആൽമരത്തിനും ഉണ്ടാവും. അത്രത്തോളം വർഷങ്ങളുടെ പഴക്കമുള്ള ആൽമരമാണ് വാഴാലിക്കാവിലെ ഈ സ്ഥലം. നിങ്ങൾ നോക്കൂ, ഇവിടെ ഇരുന്നിട്ടാണ് ലാലേട്ടൻ പറഞ്ഞത്. അതായത് റീൽസിലൊക്കെ ഭയങ്കരമായിട്ട് കോലിലൊക്കെ സൃഷ്ടിച്ച ഒരു ഡയലോഗാണ്, ദേ വരുന്നതാണ് ചിവയ്ക്കൽ ശ്രീഹരിയുടെ പെണ്ണെന്ന്. ഈ ഡയലോഗ് ലാലേട്ടൻ പറയുന്നതും ഇവിടെ വെച്ചിട്ടാണ്. അപ്പം ഇത്തരത്തിലുള്ള നമ്മുടെ മനസ്സിൽ പല പല ഡയലോഗുകൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള മണ്ണാണ് ഈ വാഴാലിക്കാവിൻ്റെ തൊട്ടടുത്താണ് ഭാരതപ്പുഴ. ഈ ഭാരതപ്പുഴയുടെ തീരത്ത് വെച്ചിട്ടാണ് ആറാം തമ്പുരാനും അതോടൊപ്പം നരസിംഹവും പോലുള്ള ലാലേട്ടൻ്റെ എക്കാലത്തെയും മികച്ച സിനിമകൾക്ക് ജന്മം നൽകിയിട്ടുള്ളത്. അപ്പോൾ വാഴാലിക്കാവിൻ്റെ ഈ ദൃശ്യഭംഗിയും വാഴാലിക്കാവിൻ്റെ ഈ സൗന്ദര്യവുമാണ് സിനിമാ പ്രേമികളെ ഈ മണ്ണിലേക്ക് അടുപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വാഴാലിക്കാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ കണ്ണെത്താ ദൂരത്തായിട്ട് പടർന്നു കിടക്കുന്ന ഈ നെൽപ്പാടങ്ങൾ. ഈ നെൽപ്പാടത്തിൻ്റെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഈ കൂട്ടുമാടം, തോൽപ്പാവക്കൂത്ത് നടക്കുന്ന കേരളത്തിലെ ഒരു കൂട്ടുമാടമാണിത്. തോൽപ്പാവക്കൂത്തിനകത്ത് ഉൾക്കൊള്ളിക്കുന്ന കാര്യം രാമായണത്തിലെ കഥയാണ്. രാമായണത്തിലെ കഥ തോൽപ്പാവക്കൂത്തിലൂടെ അവതരിപ്പിച്ച് കാണിക്കുന്ന ഈ മണ്ണിൽ വന്ന് ആ ഒരു രംഗം ഒരു നേരമെങ്കിലും കാണണമെന്ന് ഏതൊരു മലയാളിയാണ് ആഗ്രഹിക്കുന്നത്. പ്രകൃതിയുടെ വരദാനം കണ്ണിനും മനസ്സിനും നിറയ്ക്കുന്ന ഒരു മണ്ണ്, അതാണ് വാഴാലിക്കാവ്. വാഴാലിക്കാവിന് ചുറ്റും പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും തൊട്ടരികിലായി ഒഴുകിപ്പോകുന്ന ഭാരതപ്പുഴയും ചേരുമ്പോൾ ഈ മണ്ണിൻ്റെ സൗന്ദര്യം വളരെ വലുതാണ്. ആ സൗന്ദര്യം ആസ്വദിക്കാൻ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഈ മണ്ണിലേക്ക് ഒരു ദിവസമെങ്കിലും വരണം. നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു സിനിമ ഓർമ്മ വരുന്നുണ്ടോ ഈ വാഴാലിക്കാവ് കാണുമ്പോൾ? അത്തരത്തിൽ ഏതെങ്കിലും ഒരു സിനിമ ഓർമ്മ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ സിനിമയുടെ പേര് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ വാഴാലിക്കാവ് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ പൈക്കുളം എന്ന ഗ്രാമത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ദിവസം ഈ വാഴാലിക്കാവിൽ വരിക. വാഴാലിക്കാവിൽ വന്ന് നിങ്ങൾ നേരിട്ട് ഈ ദൃശ്യങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവേത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞങ്ങളുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക്
നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരു കാര്യം മറക്കണ്ട, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ എൻ്റെ വീഡിയോയിലുണ്ടെങ്കിൽ ദയവായി നിങ്ങളത് ചൂണ്ടിക്കാണിക്കുക. ആ പോരായ്മകൾ തിരുത്തിക്കൊണ്ട് അടുത്ത വീഡിയോയിൽ ഇതിലും മികച്ചതായി തുടരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയൊരു വീഡിയോയായി വരുന്നതുവരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.